ഹായ് ഓൾ, ആർക്കിടെക്ചർ ഡിസൈനിങ് സീരീസിലെ സെക്കൻഡ് ചാപ്റ്ററാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ക്ലൈൻറ്റ് മീറ്റിംഗ് അല്ലെങ്കിൽ എൻക്വയറി ഓഫ് എ പ്രൊജക്റ്റ് എന്ന് പറയുന്ന ഒരു പ്രൊജക്റ്റ് ഡിസൈനിങ്ങിലെ ഏറ്റവും ഫസ്റ്റ് വരുന്ന ഒരു സ്റ്റേജാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒരു ക്ലൈൻറ്റ് മീറ്റിംഗ് എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മളൊരു ക്ലൈൻറ്റ് മീറ്റിങ്ങിന് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു ക്ലൈൻറ്റ് മീറ്റിങ്ങിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കേണ്ടത്, ആ കണ്ടൻറ്റ് വെച്ചിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് പ്ലാൻ ചെയ്യേണ്ടത്, അതിനെ കണക്ട് ചെയ്യുന്ന ഒരു ഡിസ്കഷനാണ് നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ ഇന്ന് നോക്കുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ, നീഡ് ഓഫ് എ ക്ലൈൻറ്റ് മീറ്റിംഗ്. ഒരു ക്ലൈൻറ്റ് മീറ്റിങ്ങിൻ്റെ ആവശ്യം എന്താണ് എന്നുള്ളതാണ് ഇനീഷ്യലി നമ്മൾ പറയുന്നത്. വളരെ കോമൺ ആയിട്ട് നമുക്കറിയാവുന്ന ഒരു കേസാണ്, നമ്മളൊരു പ്രൊജക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ ആ പ്രൊജക്റ്റിൻ്റെ സ്കോപ്പ് അല്ലെങ്കിൽ എന്താണ് ആ ഒരു പ്രൊജക്റ്റിൻ്റെ കണ്ടൻറ്റ് എന്നുള്ളത്, അല്ലെങ്കിൽ എന്താണ് നമുക്ക് ചെയ്യാൻ വേണ്ടി ക്ലൈൻറ്റിൻ്റെ മുമ്പിലുള്ള പ്രൊജക്റ്റ് എന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളത് തന്നെയാണ് ബേസിക്കലി ഒരു ക്ലൈൻറ്റ് മീറ്റിങ്ങിൻ്റെ ഉദ്ദേശം. അല്ലെങ്കിൽ ആ ഒരു പ്രൊജക്റ്റിൻ്റെ ഡീറ്റെയിൽഡായിട്ട് ക്ലൈൻറ്റിൻ്റെ ആവശ്യങ്ങളും കാര്യങ്ങളും മനസ്സിലാക്കുക, അതിലെന്തൊക്കെ കാര്യങ്ങൾ പ്രാക്ടിക്കലി ചെയ്യാൻ പറ്റുമെന്നുള്ളത് സോർട്ട് ഔട്ട് ചെയ്ത് ക്ലൈൻറ്റുമായിട്ടൊരു ഡീറ്റെയിൽഡ് ഡിസ്കഷൻ കണ്ടക്ട് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഇനീഷ്യലി ഒരു ക്ലൈൻറ്റ് മീറ്റിങ്ങിൻ്റെ നീഡ് എന്ന് പറയുന്നത്. ഓക്കെ, സോ ഫസ്റ്റ് ഓഫ് ഓൾ, ഇതൊരു ക്ലൈൻറ്റ് ഡിസൈനർ അല്ലെങ്കിൽ ക്ലൈൻറ്റ് ദ കൺസൾട്ടൻ്റുമായിട്ടുള്ള ഒരു വർക്കിംഗ് റിലേഷൻഷിപ്പ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് എന്ന് വേണമെങ്കിൽ നമുക്കൊരു ഡിഫിനിഷൻ പോലെ പറയാം. കാരണം നമ്മളൊരു ക്ലൈൻറ്റ് മീറ്റിംഗ് കഴിയുമ്പോഴാണ് എക്സാക്ട്ലി ആ ഒരു ക്ലൈൻറ്റും ആ ഒരു പ്രൊജക്റ്റ് ടേക്ക് ഓവർ ചെയ്യുന്ന ടീമും തമ്മിലൊരു വർക്കിംഗ് റിലേഷൻഷിപ്പ് അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം ആ ഡിസ്കഷൻ്റെ ഡീറ്റെയിലിംഗ് അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന റെസ്പോൺസിനനുസരിച്ചായിരിക്കും ആ ഒരു പ്രൊജക്റ്റിൻ്റെ കണ്ടീഷൻസ്. മേ ബി നമ്മളെ കയ്യിൽ നിന്ന് ഡ്രോപ്പ് ഔട്ട് ആവുമോ, അല്ലെങ്കിൽ ആ പ്രൊജക്റ്റ് നമ്മുടെ കയ്യിൽ തന്നെ വരുമോ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ആഫ്റ്റർ ക്ലൈൻറ്റ് മീറ്റിംഗ് തന്നെ ആയിരിക്കും. ഓക്കെ, ആൻഡ് സെക്കൻഡ്ലി, ആൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്തൊരു പോയിൻറ്റ്, ക്ലയൻസിൻ്റെ നീഡ്സും എക്സ്പെക്റ്റേഷൻസും എന്താണെന്നുള്ളത് പ്രോപ്പറായിട്ട് മനസ്സിലാക്കിയെടുക്കുക, അല്ലെങ്കിൽ ആ കണ്ടൻറ്റ് നമ്മുടെ കയ്യിലേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് ഒരു ക്ലൈൻറ്റ് മീറ്റിങ്ങിൻ്റെ ഒരു ആവശ്യകത. ഓക്കെ, സോ നമ്മളൊരു ക്ലൈൻറ്റ് മീറ്റിങ്ങിന് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് പലതരത്തിലായിരിക്കും ക്ലൈൻറ്റ് മീറ്റിംഗ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രീ പ്ലാനിങ് അല്ലെങ്കിൽ പ്രീ പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് സിറ്റുവേഷൻ ബേസ്ഡ് ആയിരിക്കാം, അതുപോലെ തന്നെ ഡിപ്പെൻഡബിൾ ആയിരിക്കാം. അത് പറയാനുള്ളൊരു കാരണം, നമ്മളൊരു എക്സാമ്പിൾ പറഞ്ഞ് തുടങ്ങുകയാണെങ്കിൽ, ഒരു ക്ലയൻ്റ് ഉണ്ട്, ആൾക്കൊരു വീട് ഉണ്ടാക്കാനുണ്ടെങ്കിൽ മേ ബി നമ്മൾ ഫസ്റ്റ് കേസിൽ നമ്മൾ ഡയറക്റ്റ്ലി അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തൊരു ക്ലൈൻറ്റ് മീറ്റിംഗ് ആയിരിക്കും ഫിക്സ് ചെയ്യുന്നത്. സെക്കൻഡ് കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവർ നാട്ടിലല്ല, വിദേശത്തൊക്കെ ആണെങ്കിൽ നമ്മൾ മൊബൈലിലൂടെ ആദ്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. ചിലപ്പോൾ നമ്മളത് കഴിഞ്ഞ് സൈറ്റൊക്കെ പോയി കണ്ടതിന് ശേഷമായിരിക്കും ഡീറ്റെയിൽഡായിട്ട് ഒരു ഓൺലൈനിൽ ഒരു ക്ലൈൻറ്റ് ഡിസ്കഷൻ പാർട്ട് അല്ലെങ്കിൽ ഒരു എൻക്വയറി സ്റ്റേജ് നടത്തുന്നത്. ചില കേസിൽ ചിലപ്പോൾ നമ്മളും ക്ലയൻറ്റും ഫസ്റ്റ് മീറ്റ് ചെയ്യുന്നതും കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നതും നമ്മൾ അവരുടെ സൈറ്റിൽ പോയി സൈറ്റ് കണ്ടിട്ടായിരിക്കും. അപ്പോൾ അങ്ങനെ പല സ്റ്റേജിലും ഈ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വരാൻ സാധ്യത ഉള്ളതുകൊണ്ടാണ് ഈ സിറ്റുവേഷൻ ബേസ്ഡ് ആണ് അല്ലെങ്കിൽ ഡിപ്പെൻഡബിൾ ആണ് എന്നുള്ളൊരു കാര്യം ഞാൻ ഇനീഷ്യലി പറഞ്ഞത്. കാരണം ആ ഒരു ടൈപ്പിനനുസരിച്ചിട്ട് നമ്മളുടെ ഡിസ്കഷൻ മോഡ് അല്ലെങ്കിൽ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റങ്ങൾ നമ്മൾ മേ ബി വരുത്തേണ്ടി വരും. ഓക്കെ, ഇനി പറയാനുള്ളൊരു കാര്യം, നമുക്കൊരു ഇനീഷ്യൽ ഐഡിയ, എന്താണ് പ്രൊജക്റ്റ്, എന്താണ്, ആരാണ് ക്ലയൻറ്റ് എന്നുള്ളതൊക്കെ ഉണ്ടാക്കിയതിന് ശേഷമാണ് നമ്മൾ ക്ലയൻറ്റ് മീറ്റിങ്ങിന് പോകുന്നതെന്നുണ്ടെങ്കിൽ, നമുക്ക് പറ്റാവുന്ന തരത്തിൽ ക്ലയൻറ്റിനെ കണക്ട് ചെയ്യുന്ന, അതുപോലെ തന്നെ അവിടെ പ്രൊജക്റ്റിനെ കണക്ട് ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചൊരു ഐഡിയ ഉണ്ടാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുകയാണെങ്കിൽ, അതൊന്നും കൂടെ നമ്മുടെ ഒരു ക്ലയൻറ്റ് മീറ്റിങ്ങിനെ ഇഫക്റ്റീവാക്കി മാറ്റും, അല്ലെങ്കിൽ ഇമ്പ്രസീവാക്കി മാറ്റും എന്നുള്ളത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ചിലപ്പോൾ ഞാൻ ആൾറെഡി പറഞ്ഞ പോലെ നമുക്കൊരു റെഫറൻസ് ത്രൂ ആയിരിക്കും കിട്ടിയത്. സോ നമ്മളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത ആൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കും ക്ലയൻറ്റിന് ഇന്ന ആവശ്യങ്ങളാണുള്ളത്, ക്ലയൻറ്റിന് ഇന്ന ടൈപ്പ് ആളാണ് എന്നുള്ളൊരു ഐഡിയ തന്നിട്ടുണ്ടായിരിക്കും. സോ അത് വെച്ച് നമുക്ക് ആ ക്ലയൻറ്റിനെ കുറിച്ച് കൂടുതലായിട്ട് ഡാറ്റ കളക്ട് ചെയ്യാനും അവരുടെ പ്രൊജക്ട്സിനെ കുറിച്ചും പ്രൊജക്ട് സൈറ്റിനെ കുറിച്ചൊക്കെ മനസ്സിലാക്കാൻ പറ്റിയാൽ നമ്മൾ ക്ലയൻറ്റ് മീറ്റിംഗ് നടത്തുമ്പോൾ ക്ലയൻറ്റിനതൊന്നും കൂടെ ഇമ്പ്രസീവായിട്ട് മാറാനുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, സോ അത് ഈ ഒരു ക്ലൈൻറ്റ് മീറ്റിങ്ങിൻ്റെ പ്രിപ്പറേഷൻ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ്. ദെൻ അതിനേക്കാൾ ഉപരി നമുക്ക് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ നമ്മുടെ എൻക്വയറി ക്വാളിറ്റി എൻഹാൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മെത്തഡോളജിയാണ് പ്രിപ്പറേഷൻ ഓഫ് എൻക്വയറി ഫോം ഓർ പ്രിപ്പറേഷൻ ഓഫ് ക്വസ്റ്റ്യനെയർ ഫോർ ദ ക്ലൈൻറ്റ് മീറ്റ്. നമുക്ക് നമ്മുടെ ക്ലയൻറ്റുമായിട്ട് ചോദിച്ച് മനസ്സിലാക്കേണ്ട കംപ്ലീറ്റ് കാര്യങ്ങളെയും കണക്ട് ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യനെയർ,
അതല്ലെങ്കിൽ ഒരു എൻക്വയറി ഫോം എന്നുള്ള രീതിയിൽ നമ്മൾ ആ ഡാറ്റയെ സോർട്ട് ചെയ്ത് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ മീറ്റിങ്ങിൻ്റെ സ്റ്റാൻഡേർഡ്സ് ഒന്നും കൂടെ കൂട്ടാൻ സാധിക്കും. പക്ഷേ എല്ലാ തരത്തിലുള്ള പ്രൊജക്ട്സിനും എല്ലാ തരത്തിലുള്ള ക്ലയൻസിൻ്റെയും മുമ്പിൽ നമുക്ക് ഇത്തരത്തിലൊരു എൻക്വയറി ഫോം പ്രിപ്പറേഷനൊന്നും ചിലപ്പോൾ പ്രാക്ടിക്കലി പോസിബിൾ ആയിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആൾറെഡി ഫസ്റ്റ് പോയിന്റിൽ മെൻഷൻ ചെയ്ത പോലെ ഇത് ഈ സിറ്റുവേഷൻ ബേസ്ഡ് ആണ്. പക്ഷേ നമുക്കങ്ങനെ ഒരു ഫോം പ്രിപ്പയർ ചെയ്യാനോ ക്വസ്റ്റ്യനെയർ പ്രിപ്പയർ ചെയ്യാനോ പറ്റിയാൽ നമുക്ക് നമ്മുടെ പ്രൊജക്റ്റിനെ കണക്ട് ചെയ്യുന്ന കംപ്ലീറ്റ് കാര്യങ്ങളും വളരെ നീറ്റായിട്ട് അല്ലെങ്കിൽ ക്ലിയർ ആയിട്ട് നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യനെയർ സെറ്റിലൂടെയോ എൻക്വയറി ഫോമിലൂടെയോ കിട്ടുമ്പോൾ നമുക്ക് വളരെ കൺഫ്യൂഷൻസ് ഇല്ലാതെ ഡാറ്റാസ് ബ്രീഫ് ചെയ്യാനും കറക്റ്റ് പ്രൊജക്റ്റിൻ്റെ ഔട്ട്പുട്ട് അല്ലെങ്കിൽ എന്തായിരിക്കണം ഔട്ട്കം എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു ഐഡിയ ഉണ്ടാക്കാനും ഈസി ആയിരിക്കും. സോ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കേസ് തന്നെയാണ്, അത് ഡിപ്പെൻഡബിൾ ആണ്. പ്രൊജക്ട്സിനനുസരിച്ചിട്ട് പ്രിപ്പറേഷൻ ഓഫ് എൻക്വയറി ഫോം കാര്യങ്ങളൊക്കെ മേ ബി അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് വരാൻ സാധ്യതയുണ്ട്. അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇത്തരത്തിൽ നമ്മളൊരു ക്ലയൻറ്റ് മീറ്റിങ്ങിന് പോയി കഴിഞ്ഞാൽ എന്തൊക്കെ എലമെൻസാണ് മേജറായിട്ട് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ്. ഒരുപാട് പോയിൻറ്സ് ഇവിടെ പറയുന്നുണ്ട് രണ്ട് സ്ലൈഡുകളിലായിട്ട്. ഈ ഓരോ പോയിൻറ്സിനെ കുറിച്ചും നമ്മൾ ഒരുപാടധികം ചിന്തിച്ചിട്ട് വേണം ഡെഫിനറ്റ്ലി ഒരു ക്ലയൻറ്റ് മീറ്റിംഗ് കണ്ടക്ട് ചെയ്യാനായിട്ട്. ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ അണ്ടർസ്റ്റാൻഡ് ദ ക്ലയൻറ്റ്സ് പേഴ്സണൽ ബയോ സച്ച് ആസ് ഫാമിലി ആൻഡ് പ്രൊഫഷണൽ ബാക്ക്ഗ്രൗണ്ട് ഇൻ ഡീറ്റെയിൽ. നമുക്കൊരു ക്ലയൻറ്റ് മീറ്റിങ്ങിന് പോയി നമ്മൾ ഡിസ്കഷൻസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഡീറ്റെയിൽഡായിട്ട് ചോദിച്ച് മനസ്സിലാക്കേണ്ടത് ക്ലയൻറ്റിൻ്റെ ഫാമിലി ഡീറ്റെയിൽസും അതുപോലെ തന്നെ അവരുടെ പ്രൊഫഷണൽ ഡീറ്റെയിൽസും ആയിരിക്കണം. ആരൊക്കെയാണ് അവരുടെ ഫാമിലി ഉള്ളത്, എത്ര മെമ്പേഴ്സ് ഉണ്ട്, അവർ ചെയ്യാൻ പോകുന്ന പ്രൊജക്റ്റിൽ ആരൊക്കെയാണ് അവിടെ ഒക്യുപ്പൈ ചെയ്യാൻ പോകുന്നത്, അവരുടെ ഏജ് കാറ്റഗറി എന്താണ്, അവരുടെ പ്രൊഫഷൻ എന്താണ്, അല്ലെങ്കിൽ ഏജ്ഡ് ആയിട്ടുള്ള ആളുകളുണ്ടോ, ചെറിയ കുട്ടികളുണ്ടോ, സ്റ്റുഡൻസ് ഉണ്ടോ, അത്തരത്തിൽ എന്തൊക്കെയാണ് അവരുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ ഡീറ്റെയിൽസ് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ പ്രോപ്പറായിട്ട് മനസ്സിലാക്കാൻ പറ്റണം. അതുപോലെ തന്നെ അവരുടെ ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട്, ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട്, പ്രൊഫഷണൽ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ നമുക്ക് ആ ഒരു ഡിസ്കഷനിൽ ഇനീഷ്യലി ഐഡിയ ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ ഇറ്റ് വിൽ ബി വെരി ബെറ്റർ. കാരണം പ്രൊഫഷണൽ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നുള്ളത് മനസ്സിലാക്കേണ്ട ആവശ്യം, നമ്മൾ ചെയ്യാൻ പോകുന്ന സ്പേസിൽ അല്ലെങ്കിൽ പ്രൊജക്റ്റിൽ എന്തൊക്കെ തരത്തിലുള്ള സ്പേസസ് നമ്മൾ അഡീഷണലായിട്ട് ഇവരുടെ പ്രൊഫഷൻ ബേസിൽ പ്രൊവൈഡ് ചെയ്യേണ്ടി വരും എന്നുള്ളൊരു ധാരണ ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം നമുക്ക് നമ്മുടെ ക്ലയൻറ്റ് ഒരു ആർട്ടിസ്റ്റ് ആണെങ്കിൽ അവർക്ക് അവരുടേതായ കാര്യങ്ങൾ ചെയ്യാനും ക്രിയേറ്റീവായിട്ട് ചിന്തിക്കാനും വർക്ക് ചെയ്യാനും വേണ്ടൊരു സ്പേസ് നമ്മൾ അവരുടെ ഡിസൈനിൽ കണ്ടെത്തേണ്ടി വരും. സോ ആ രീതിയിൽ അവരുടെ പ്രൊഫഷണൽ ആൻഡ് പേഴ്സണൽ ഓർ ഫാമിലി ഡീറ്റെയിൽസ് നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു എക്സാമ്പിളും കൂടെ പറയുകയാണെങ്കിൽ, മേ ബി നമ്മുടെ ക്ലയൻറ്റിൻ്റെ വീട്ടിലൊരു ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ളൊരു പേഴ്സൺ ഉണ്ടെങ്കിൽ നമ്മൾ അവരുടെ എൻക്വയറിയിൽ അത് ചോദിച്ച് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ നമ്മൾ പല പാർട്ടിലും ഒരു ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള പേഴ്സണെ കൺസിഡർ ചെയ്യാതെ ഡിസൈൻ ചെയ്യും. അത് ഡെഫിനറ്റ്ലി എക്സിക്യൂഷൻ സ്റ്റേജിലെത്തുമ്പോൾ വളരെ വലിയൊരു ഫെയിലിയർ ആവാനുള്ള സാധ്യതയുണ്ട്. സോ അതുകൊണ്ടാണ് ഇനീഷ്യലി നമ്മൾ ക്ലയൻറ്റിൻ്റെ പേഴ്സണൽ ആൻഡ് പ്രൊഫഷണൽ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യണം എന്ന് പറഞ്ഞത്. സെക്കൻഡിലി, ഇനീഷ്യൽ ഡീറ്റെയിലിംഗ് ഓഫ് ദ പ്രൊജക്ട് സ്കോപ്പ് ഓർ കോൺസെപ്റ്റ് ഓഫ് ദ ക്ലയൻറ്റ്. അടുത്തതായിട്ട് നമ്മൾ അവരുടെ പേഴ്സണൽ പ്രൊഫഷണൽ ഡീറ്റെയിൽസ് കിട്ടിക്കഴിഞ്ഞാൽ സെക്കൻഡ്ലി നമ്മൾ ചോദിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അവരുടെ പ്രൊജക്റ്റ്, എന്താണ് ആ പ്രൊജക്റ്റിൻ്റെ ഒരു സ്കോപ്പ്, അവർ എക്സ്പെക്ട് ചെയ്യുന്ന കോൺസെപ്റ്റ്സ് അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ ഒരു ഔട്ട്കം എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു ഡിസ്കഷൻസ് ആയിരിക്കണം സെക്കൻഡ് സ്റ്റേജിൽ നമ്മൾ പോകുന്നത്. മേ ബി അവരുടെ റെസിഡൻഷ്യൽ പ്രൊജക്റ്റ് ആണെങ്കിൽ, എക്സാമ്പിൾ പറഞ്ഞത് റെസിഡൻസ് ആണ്, ആ റെസിഡൻഷ്യൽ പ്രൊജക്റ്റ് മേ ബി അവരൊരു തറവാട് വീടായിട്ട് ഉപയോഗിക്കാനുള്ളതായിരിക്കാം. സോ അവിടെ ഒരുപാട് മെമ്പേഴ്സും ആ ഗസ്റ്റുകളൊക്കെ റെഗുലറായിട്ട് വിസിറ്റ് ചെയ്യുന്നൊരു വീടായി മാറാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ നോർമലി ഒരു ഫാമിലിക്ക് താമസിക്കാനുള്ള പർപ്പസുള്ള വീടായിരിക്കാം, ചിലപ്പോൾ ഒരു സെക്കൻഡറി ഹോം എന്നുള്ള രീതിയിൽ ഒരു ഹോളിഡേയ്സിലോ അല്ലെങ്കിൽ ഒരു വീക്കെൻഡിലൊക്കെ അവർക്ക് സ്റ്റേ ചെയ്യാനുള്ള ഒരു സെപ്പറേറ്റ് വീട് എന്നുള്ള രീതിയിലായിരിക്കാം. സോ അത്തരത്തിൽ എന്താണ് അവരുടെ പ്രൊജക്റ്റിൻ്റെ സ്കോപ്പ്, എന്താണ് അവരുടെ അതിൻ്റെ ഒരു ഉദ്ദേശം, ഫങ്ഷണാലിറ്റി എന്താണെന്നുള്ളത് നമുക്ക് ഇനീഷ്യലി തന്നെ ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റിയാൽ ഇറ്റ് വിൽ ബി വെരി ബെറ്റർ. നെക്സ്റ്റ് നമുക്ക് മനസ്സിലാക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പാരാമീറ്ററാണ് അവരുടെ ബഡ്ജറ്റ് ടൈം ലൈൻ എന്നുള്ളത്. കാരണം ക്ലയൻസിന് ചിലപ്പോൾ ഒരുപാട് ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷേ അവരുടെ ബഡ്ജറ്റ് വളരെ മിനിമം ആയിരിക്കും. സോ നമ്മൾ അവർക്കൊരു പ്രൊജക്റ്റ് എക്സിക്യൂഷൻ സ്റ്റേജിലേക്ക് അല്ലെങ്കിൽ ഡിസൈനിങ് സ്റ്റേജിലേക്ക് കടക്കുമ്പോൾ ബഡ്ജറ്റ് അതിൻ്റെ ഒരു മേജർ കൺസ്ട്രെയിൻ്റ് ആയിട്ട് കീപ്പ് ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെയാണ് ടൈം ലൈനും. ചിലപ്പോൾ ക്ലയൻസിന് പ്രൊജക്റ്റ് ഒരുപാട് കാലങ്ങൾ കൊണ്ട് തീർക്കാം എന്നുള്ളൊരു പ്ലാനിലായിരിക്കും അവർ പ്രൊജക്റ്റിനെ സമീപിക്കുന്നത്. ആ രീതിയിലാണെങ്കിൽ ആ പ്രൊജക്റ്റ് എക്സിക്യൂട്ട് ചെയ്ത സമയത്തുള്ള റേറ്റിലുള്ള കാര്യങ്ങൾ, മെറ്റീരിയൽസിൻ്റെ പ്രൈസ് റേഞ്ചിലുള്ള മാർക്കറ്റിൽ ഉണ്ടാകുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ആ ഒരു ക്ലയൻറ്റിൻ്റെ ഡിസ്കഷനിലേക്ക് പോകേണ്ടി വരും. അതുപോലെ തന്നെ നമ്മൾ മേ ബി അവരുടെ ബഡ്ജറ്റ് മിനിമം അല്ലെങ്കിൽ ഹൈ ഹൈ ആണെങ്കിൽ ഒരേ പ്രൊജക്റ്റ് നമുക്ക് പല രീതിയിലേക്കും ഫിനിഷ് ചെയ്യാൻ പറ്റും. പക്ഷേ അത് നമ്മൾ ഇനീഷ്യലി ഡിസ്കസ് ചെയ്താൽ മാത്രമേ നമ്മുടെ ഡിസൈനിങ്ങിലേക്ക് ആ ഒരു ഫാക്ടർ നമുക്ക് കൊണ്ടുവരാൻ കഴിയുള്ളൂ. എക്സാമ്പിളായിട്ട് നമ്മൾ 1000 സ്ക്വയർ ഫീറ്റിൻ്റെ വീട് ഡിസൈൻ ചെയ്യുന്ന സമയത്ത് നമുക്കത് വളരെ ചിലവ് ചുരുങ്ങിയ രീതിയിൽ ചെയ്യാം, അതുതന്നെ നമുക്ക് കുറച്ചും കൂടി പ്രീമിയം ലെവലിലേക്ക് മാറ്റാം, അല്ലെങ്കിൽ ആ ഒരു 1000 സ്ക്വയർ ഫീറ്റിൻ്റെ വീടിനെ നമുക്ക് ലക്ഷറി ലെവലിലേക്ക് എത്തിക്കാൻ കഴിയും ബൈ യൂസിങ് ഡിഫറൻറ്റ് വെറൈറ്റീസ് ഓഫ് മെറ്റീരിയൽ ഓർ ഡിഫറൻറ്റ് ബ്രാൻഡ്സ്.
സോ അത്തരത്തിൽ ആ പ്രൊജക്റ്റിൻ്റെ ക്വാളിറ്റി ഏത് തരത്തിലേക്കുള്ളതാണെന്ന് മനസ്സിലാക്കണമെങ്കിൽ ഡെഫിനറ്റ്ലി അവിടെ പ്രൊജക്റ്റ് എസ്റ്റിമേറ്റ് അല്ലെങ്കിൽ ഒരു എക്സ്പെക്റ്റഡ് ബഡ്ജറ്റിനെ കുറിച്ചുള്ളൊരു ധാരണ, അതുപോലെ തന്നെ പ്രൊജക്റ്റിൻ്റെ ഒരു ടൈം ലൈൻ എത്ര കാലം കൊണ്ട് തീർക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് അവർ പ്രൊജക്റ്റിനെ സമീപിക്കുന്നത് എന്നുള്ള കാര്യങ്ങളും കൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയാൽ അത് വളരെ നന്നായിരിക്കും. ആൻഡ് ദ ഫോർത്ത് സ്റ്റെപ്പ്, ഇത് ഏറ്റവും ക്രൂഷ്യലാണ്. ഒരു പ്രൊജക്റ്റ് ക്ലയൻറ്റ് മീറ്റിങ്ങിൽ അല്ലെങ്കിൽ എൻക്വയറി ചെയ്യുന്ന സമയത്ത് അണ്ടർസ്റ്റാൻഡ് ദ ക്ലയൻറ്റ്സ് സ്റ്റൈൽ പ്രിഫറൻസ് ഓർ ഡീറ്റെയിൽഡ് റിക്വയർമെൻറ്റ്സ് ആൻഡ് ഡിസൈൻ റെഫറൻസസ്. അവരുടെ പ്രൊജക്റ്റിൽ അവർക്കുള്ള റിക്വയർമെൻറ്റ്സ് എന്തൊക്കെയാണെന്നുള്ളത് പ്രോപ്പറായിട്ട് ചോദിച്ച് മനസ്സിലാക്കുക എന്നുള്ളത് ഡെഫിനറ്റ്ലി ഒരു ഇൻ്റർവ്യൂ അല്ലെങ്കിൽ ഒരു ക്ലയൻറ്റ് മീറ്റിംഗ് നടത്തുന്ന പേഴ്സണാലിറ്റിയെ സംബന്ധിച്ച് വളരെ വലിയൊരു ഫാക്ടർ അല്ലെങ്കിൽ മേജർ റോള് കൊടുക്കുന്ന ഒരു പ്രോസസ്സ് തന്നെയാണ്. നമ്മളിപ്പോൾ സാധാരണ രീതിയിൽ ഒരു വീടുണ്ടാക്കുമ്പോൾ എന്തൊക്കെ സ്പേസ് വേണമെന്ന് ചോദിച്ചാൽ വലിയൊരു ധാരണ ഇല്ലാത്ത ഒരാളാണെങ്കിൽ പറയുന്ന കേസ് സിറ്റ് ഔട്ട് വേണം, ലിവിങ് റൂം വേണം, ഡൈനിങ് വേണം, കിച്ചൺ വേണം, അറ്റാച്ച്ഡ് ടോയ്ലറ്റ് വേണം, എക്സെട്ര. ഈ കാര്യം മാത്രമാകും സാധാരണ രീതിയിലുള്ളൊരാൾ നമ്മളോട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ചോദിച്ചാൽ നമുക്ക് കിട്ടുന്ന റിപ്ലൈ. പക്ഷേ ആ രീതിയിൽ ബേസിക് സ്പേസസ് എന്തൊക്കെ വേണമെന്നുള്ളതിനപ്പുറം ഓരോ സ്പേസിനെയും കണക്ട് ചെയ്യുന്ന ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഡിസ്കഷൻസ് നമുക്ക് ചെയ്യാൻ പറ്റിയാൽ ആ പ്രൊജക്റ്റിൽ നമുക്ക് ക്ലയൻസിന് ആവശ്യമുള്ള അല്ലെങ്കിൽ അവർ എക്സ്പെക്ട് ചെയ്യുന്ന എക്സാക്റ്റ് ലെവലിൽ ഡിസൈൻ കൊടുക്കാൻ നമുക്ക് സാധിക്കും. സിമ്പിളി ഒരു ലിവിങ് റൂമാണ് നമ്മൾ ഡിസൈൻ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ആ ലിവിങ് റൂമിൻ്റെ കാര്യം പറയുന്ന സമയത്ത് അവിടെ അവർക്ക് എ സി കണക്ഷൻസ് വേണോ, അല്ലെങ്കിൽ ടി വി യൂണിറ്റ് അവിടെയാണോ ഇടുന്നത്, ഏത് സൈസുള്ള ടി വിയാണ് അവർ മാക്സിമം ഉപയോഗിക്കാൻ സാധ്യത ഉള്ളത്, അല്ലെങ്കിൽ എത്രത്തോളം ആളുകൾക്കുള്ള സോഫ യൂണിറ്റ് നമ്മളോട് സെറ്റ് ചെയ്യണം, ഈ കാര്യങ്ങളും കൂടെ നമ്മൾ ആ റിക്വയർമെൻറ്റ്സ് മനസ്സിലാക്കി പഠിക്കുന്ന സമയത്ത് ചോദിക്കുകയാണെങ്കിൽ എക്സാക്ട്ലി ആ ഒരു സ്പേസിൽ അവർക്ക് എന്ത് വേണം എന്നുള്ളൊരു ധാരണ നമുക്കുണ്ടാക്കാൻ പറ്റും. സോ അതാണ് പറഞ്ഞത് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റിക്വയർമെൻറ്റ്സ് നമ്മൾ സ്റ്റഡി ചെയ്യണമെന്നുള്ളത്. അതുപോലെ തന്നെയുള്ള ഒരു മറ്റു ഫാക്ടറാണ് അവർക്ക് ഇഷ്ടമുള്ള സ്റ്റൈൽസ് അല്ലെങ്കിൽ അവരുടെ റെഫറൻസസ് എന്തൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളത്. കാരണം ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ നമ്മളൊക്കെ യൂസ് ചെയ്യുന്ന പോലെ തന്നെ ഈ ഒരു വർക്ക് ചെയ്യാൻ പോകുന്ന ക്ലയൻറ്റും ഡെഫിനറ്റ്ലി സോഷ്യൽ മീഡിയാസൊക്കെ വൈഡ്ലി യൂസ് ചെയ്യുന്നുണ്ടായിരിക്കും. സോ അവരും പല റെഫറൻസുകളും സാമ്പിൾസും കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും. സോ ആ ഒരു ടൈപ്പിലാണ് നമ്മൾ പ്രൊജക്റ്റ് എക്സിക്യൂട്ട് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ അവരുടെ ഡിസൈൻ റെഫറൻസസ് എന്തൊക്കെയാണെന്നുള്ളത് പ്രോപ്പറായിട്ട് ചോദിച്ച് മനസ്സിലാക്കണം. സോ ഞാൻ ഇനീഷ്യലി പറഞ്ഞ ഈ നാല് സ്റ്റെപ്പും വളരെ ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. പേഴ്സണൽ ആൻഡ് പ്രൊഫഷണൽ ഡീറ്റെയിൽസ് ആദ്യം മനസ്സിലാക്കണം, എന്താണ് അവരുടെ പ്രൊജക്ട് സ്കോപ്പ് എന്നുള്ളതിനെക്കുറിച്ചൊരു ധാരണ, അവരുടെ എസ്റ്റിമേറ്റഡ് ബഡ്ജറ്റ്, ഒരു ഏരിയ റെഫറൻസസ്, എത്രത്തോളം ഏരിയ കവർ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എത്ര ഏരിയയുള്ള ഒരു പ്രൊജക്റ്റാണ് അവർ പ്ലാൻ ചെയ്യുന്നത്, അതുപോലെ തന്നെ അവരുടെ റെഫറൻസസ്, സ്റ്റൈൽ ചോയ്സസ്, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഡെഫിനറ്റ്ലി ചോദിച്ച് മനസ്സിലാക്കുക എന്നുള്ളത് ഒരു ക്ലയൻറ്റ് മീറ്റിങ്ങിനെ സംബന്ധിച്ച് വളരെ പ്രൈമറി ആയിട്ടുള്ള അല്ലെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എലമെൻസാണ്. അടുത്തൊരു പാർട്ട് എന്ന് പറയുന്നത് അതിലുള്ള ഡിസ്കസ് അബൌട്ട് ദ പ്രൊജക്റ്റ് ടീം ആൻഡ് കൊളാബറേഷൻസ്. നമ്മൾ ഇത്രയും കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നതോട് കൂടിയിട്ട് ഡെഫിനറ്റ്ലി നമുക്ക് ആ ക്ലയൻറ്റുമായിട്ട് റിലേഷൻഷിപ്പ് അവിടെ ക്രിയേറ്റ് ആയിട്ടുണ്ടാവും. അതുപോലെ തന്നെ അവരുടെ പ്രൊജക്റ്റിൽ അവർക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചും ഒരു ധാരണയായിട്ടുണ്ടാവും. സോ ആ സമയത്ത് നമുക്ക് ആ പ്രൊജക്റ്റ് എക്സിക്യൂഷൻ സ്റ്റേജിലേക്ക് എത്തുന്ന സാഹചര്യത്തിൽ ഏതൊക്കെ തരത്തിലുള്ള ടീമുമായിട്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ഏതൊക്കെ ടീമുമായിട്ട് നമ്മൾ കൊളാബ് ചെയ്തിട്ട് വേണം ഈ ഒരു പ്രൊജക്റ്റ് എക്സിക്യൂട്ട് ചെയ്യാൻ എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു ഇനീഷ്യൽ ഇൻട്രൊഡക്ഷൻ അവിടെ കൊടുക്കാൻ പറ്റിയാൽ അതൊരു ക്ലയൻറ്റിനൊന്നും കൂടെ ഒരു കംഫർട്ടായിരിക്കും. കാരണം നമ്മളായിട്ട് മീറ്റ് ചെയ്ത സമയത്ത് തന്നെ നമ്മൾ വാല്യുബിളായിട്ടുള്ള ഒരുപാട് സജഷൻസും ഐഡിയാസും അവർക്ക് കൊടുത്തു എന്നുള്ളത് വരുമ്പോൾ ഡെഫിനറ്റ്ലി ക്ലയൻസിന് നമ്മളോടൊരു പോസിറ്റീവ് സൈൻ ഫോം ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. ഇപ്പോൾ എക്സാമ്പിളായിട്ട് നമ്മളൊരു കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് ആണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിനുള്ളിൽ ഫയർ സേഫ്റ്റിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് വെച്ചിട്ട് പല അറേഞ്ച്മെൻറ്റ്സും ചെയ്യാനുണ്ടാവും. അത് മേ ബി ഒരു ആർക്കിടെക്ചറൽ കൺസൾട്ടൻറ്റ് ചെയ്യുന്ന പാർട്ടായിരിക്കില്ല, അതിന് ഫയർ ആൻഡ് സേഫ്റ്റി എക്സ്പേർട്സ് ആയിട്ടുള്ള സർവീസസ് ചെയ്യുന്ന കൺസൾട്ടൻറ്റുകൾ അവൈലബിൾ ആണ്. സോ നമ്മൾ അവരെ ചിലപ്പോൾ അക്കോമഡേറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അത്തരത്തിൽ ആരൊക്കെ ആയിട്ട് നമ്മൾ ഈ ഒരു പ്രൊജക്റ്റിൽ കൊളാബ് ചെയ്യേണ്ടി വരും എന്നുള്ള ഒരു ഡാറ്റ അവർക്ക് ഈ ഒരു ഡിസ്കഷനിലൂടെ പറഞ്ഞു കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി അത് വളരെ നല്ലൊരു പാർട്ടായിട്ട് നമുക്ക് മാറ്റാൻ പറ്റും. നെക്സ്റ്റ് വൺ, അലേർട്ട് ദം അബൌട്ട് റിസ്ക് മാനേജ്മെൻറ്റ്, പ്രൊവൈഡ് ദം വാല്യുബിൾ സജഷൻസ് ഇൻ റെസ്പോൺസ് ടു ദ ഡിസ്കസ്ഡ് റിക്വയർമെൻറ്റ്സ് ഇനീഷ്യലി. അടുത്തതായിട്ട് നമ്മൾ ആ ഒരു ക്ലയൻറ്റ് മീറ്റിംഗിൽ അവരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട കാര്യം, അവർ പറഞ്ഞ പല സജഷൻസും പല ഐഡിയാസും ഉണ്ടാവും, അതിൽ പ്രാക്ടിക്കലി ചെയ്യാൻ പറ്റാത്തതായിട്ടുള്ള കാര്യമാണ് ചിലത് എന്ന് മനസ്സിലാക്കിയാൽ അത് ആ ഒരു സമയം തന്നെ അവരെ സ്പോട്ട് ചെയ്ത് ക്ലിയർ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മളത് മനസ്സിലാക്കി പറഞ്ഞു കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അവർക്ക് അതിൻ്റെ ഒരു എക്സിക്യൂഷൻ സ്റ്റേജിൽ അത് മിസ്സായി വരുന്ന സമയത്ത്, അല്ലെങ്കിൽ അവരാഗ്രഹിച്ചൊരു കാര്യം എക്സിക്യൂഷൻ പാർട്ടിൽ എത്തുന്ന സമയത്ത് അവർക്ക് ഡിസൈനിൽ മിസ്സായി കഴിഞ്ഞാൽ മേ ബി അവർക്ക് അത് ആക്സെപ്റ്റബിൾ ആയിരിക്കണം എന്നില്ല. സോ അവരുടെ സജഷൻസിൽ എന്തെങ്കിലും മിസ്റ്റേക്സ് തോന്നുകയാണ്, അല്ലെങ്കിൽ അത് നമുക്ക് ചെയ്യാൻ പറ്റില്ല, അത് പ്രാക്ടിക്കലി ആ രീതിയിൽ ചെയ്താൽ ഇന്ന പ്രശ്നങ്ങൾ ഉണ്ടാവും എന്നുള്ളത് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അതൊന്നും കൂടെ അവരെ സംബന്ധിച്ച് വളരെ ഇമ്പ്രസീവായിട്ട് കാര്യങ്ങൾ മൂവ് ചെയ്യാൻ ഈസി ആയിരിക്കും. അതുപോലെ തന്നെ റിസ്ക് മാനേജ്മെൻറ്റ്, അവരുടെ ഡിസ്കഷൻസ് ത്രൂ നമുക്ക് അവിടെ വരാൻ സാധ്യതയുള്ള എന്തെങ്കിലും തരത്തിലുള്ള റിസ്കുകൾ, മേ ബി നാച്ചുറൽ പാർട്ടിലുള്ളതായിരിക്കാം, വാട്ടർ അവൈലബിലിറ്റിയെ കണക്ട് ചെയ്യുന്നതാവും, അല്ലെങ്കിൽ സോയിൽ സ്ട്രെങ്ത്തിനെ കണക്ട് ചെയ്യുന്നതാവും, അത്തരത്തിലുള്ള പല സാധ്യതകളും നമുക്കൊരു ഡിസ്കഷനിലൂടെ തന്നെ മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ
ഇത്തരത്തിലുള്ള റിസ്കുകൾ വരാനുള്ള സാധ്യതയുണ്ട്, നമുക്ക് ആ സമയത്ത് ഇത്തരത്തിലുള്ള റെമഡീസാണ് എടുക്കാൻ പറ്റുന്നത് എന്നുള്ളൊരു ഐഡിയ കൂടെ നമ്മളവിടെ ഡിസ്കഷനിലേക്ക് പോകേണ്ടി വരും. ഫൈനലി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ബ്രീഫ് ഔട്ട് ആൾ ദി ഡാറ്റ കളക്റ്റഡ് ഇൻ ദ ഡിസ്കഷൻ ആൻഡ് ക്രിയേറ്റ് എ സ്മൂത്ത് റിലേഷൻഷിപ്പ് വിത്ത് ക്ലയൻറ്റ്. സോ നമ്മൾ ഈ ഡിസ്കഷനിലൂടെ ക്ലയൻറ്റുമായിട്ട് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു, അവരുടെ ഫാമിലി ഡീറ്റെയിൽസ്, പേഴ്സണൽ ചോയ്സസ്, പ്രൊഫഷണൽ ചോയ്സസ്, അതുപോലെ തന്നെ അവരുടെ റെഫറൻസസ്, ഏരിയ, ബഡ്ജറ്റ്, ദെൻ എന്താണ് അവരുടെ പ്രോജക്ട് സ്കോപ്പ്, അത്തരത്തിലുള്ള കാര്യങ്ങൾ, നമ്മൾ എന്തൊക്കെ തരത്തിലുള്ള ടീംസുമായിട്ട് ഈ പ്രോജക്റ്റ് എക്സിക്യൂഷന് വേണ്ടിയിട്ട് അസോസിയേറ്റ് ചെയ്യേണ്ടി വരുമെന്നുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ വാല്യുബിൾ ആയിട്ടുള്ള സജഷൻസ്, ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ക്ലിയർ ആക്കി കഴിഞ്ഞാൽ ആ കംപ്ലീറ്റ് ഡാറ്റയെ നമ്മൾ എന്ത് ചെയ്യണം, ബ്രീഫ് ചെയ്ത് ഒരു ഫൈനൽ ക്ലിയർ കണ്ടൻറ്റാക്കി മാറ്റണം. പറ്റുകയാണെങ്കിൽ അത് അപ്പോൾ തന്നെ ക്ലയൻറ്റുമായിട്ട് ഡിസ്കസ് ചെയ്ത് ഇന്ന കാര്യങ്ങളാണ് നമ്മൾ ഫൈനലി ആവശ്യം പറഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങളൊക്കെ നമുക്കതിൽ ചെയ്യാം എന്നുള്ള സജഷൻ കൊടുക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ദ ക്ലയൻറ്റ് വിൽ ബി വെരി ഹാപ്പി. ഓക്കെ, സോ അത് നമ്മുടെ ഈ ഒരു ക്ലയൻറ്റ് മീറ്റിങ്ങിൽ ഇമ്പോർട്ടൻ്റ് ആണ്. ആൻഡ് ബ്രീഫിംഗ് ഓഫ് ദ ക്ലയൻറ്റ് മീറ്റിംഗ്, ഫസ്റ്റ് പോയിൻറ്റ്, ദോസ് ഹു ആർ പാർട്ടിസിപ്പേറ്റിംഗ് ഇൻ ക്ലയൻറ്റ് മീറ്റിംഗ് ഷുഡ് ഹാവ് പ്രോപ്പർ ആൻഡ് ക്ലിയർ പിക്ചർ ഓൺ ദ പ്രൊജക്ട് സ്കോപ്പ്, സിമിലർ റെഫറൻസസ്, കോൺഫിഡൻസ് ഫോർ റെസ്പോണ്ടിങ് ടു എനി ക്വയറി ഇൻ റിലേഷൻ. ഇത്തരത്തിലൊരു ക്ലയൻറ്റ് മീറ്റിങ്ങിന് പോകുന്ന ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ആൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവരുടെ പ്രൊജക്ട് സ്കോപ്പിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാനുള്ള ഒരു പ്രോപ്പർ ആൻഡ് ക്ലിയർ ഐഡിയ അല്ലെങ്കിൽ കോൺഫിഡൻസ് നമുക്കുണ്ടായിരിക്കണം. അതുപോലെ തന്നെ അവരുടെ പ്രൊജക്റ്റിൻ്റെ ഡിസ്കഷൻസ് വരുന്ന സമയത്ത് നമുക്ക് സാമ്പിൾ റെഫറൻസസും കാര്യങ്ങളും അവർക്ക് കാണിച്ചു കൊടുത്ത് അവരുടെ കാര്യങ്ങളെ ഒന്നും കൂടെ ഈസി ആയിട്ട് മനസ്സിലാക്കിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ പറ്റണം. അതുപോലെ തന്നെ ഒരു ക്ലയൻറ്റ് എന്ന് പറയുമ്പോൾ ഡെഫിനറ്റ്ലി അവർക്ക് മനസ്സിലുള്ള ആഗ്രഹങ്ങളും ഡൗട്ട്സും നമ്മളോടായിരിക്കും ചോദിക്കുന്നത്. അതിന് പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് നമുക്ക് കൊടുക്കാൻ പറ്റണം, കാരണം അപ്പോൾ മാത്രമേ നമ്മളോട് ഈ പറയുന്ന ആളുകൾക്ക് ഒരു ഇമ്പ്രഷൻ ഫീൽ ചെയ്യുള്ളൂ, അങ്ങനെ മാത്രമേ നമുക്ക് ഫർദർ റെഫറൻസും കാര്യങ്ങളൊക്കെ കിട്ടുകയുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യങ്ങളോട് ശ്രദ്ധിക്കാനുണ്ടായിരിക്കും. അതുപോലെ തന്നെ നെക്സ്റ്റ് വൺ, നീറ്റ് ആൻഡ് ക്ലിയർ ഡാറ്റ ഷുഡ് ബി ഫൈനലൈസ്ഡ് ആൻഡ് സ്റ്റോർഡ് എന്നുള്ളതാണ് പറഞ്ഞത്. അതായത് നമ്മൾ ചിലപ്പോൾ റഫ് ആയിട്ടൊക്കെ ആയിരിക്കും സൈറ്റിൽ നിന്ന് കാര്യങ്ങൾ എഴുതുന്നത്. സോ ആ കാര്യങ്ങൾ ഫൈനലി ലിസ്റ്റ് ഔട്ട് ചെയ്തൊരു ചെക്ക് ലിസ്റ്റ് പോലെ തന്നെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. മേ ബി ചില ആളുകളൊക്കെ ക്ലയൻറ്റ് മീറ്റിങ്ങിന് പോകുന്ന സമയത്ത് ഫോൺ റെക്കോർഡിങ്ങിലിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അത്തരത്തിൽ റെക്കോർഡിങ്ങിനിട്ട് കഴിഞ്ഞാൽ അത് നമ്മൾ ഫ്രീ ആയിട്ട് ആ ഡാറ്റ ഫുള്ള് കേട്ട് എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളൊരു കറക്റ്റ് ഐഡിയ ഉണ്ടാക്കേണ്ടി വരും. സോ ആ രീതിയിൽ എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളത് മനസ്സിലാക്കി അതിനനുസരിച്ചിട്ട് അവർക്ക് വേണ്ട ഒരു ഫൈനൽ ഡീറ്റെയിലിംഗ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റിയാൽ ദാറ്റ് വിൽ ബി വെരി ഗെറ്റ് ബെറ്റർ. ഓക്കെ, സോ അവരുടെ കാര്യങ്ങളെക്കുറിച്ചുള്ളൊരു ഐഡിയ ഉണ്ടാക്കുക, അത് പ്രോപ്പറായിട്ട് സ്റ്റോർ ചെയ്യുക എന്നുള്ളതും ഈ ഒരു ക്ലയൻറ്റ് മീറ്റിങ്ങിനെ പറ്റി പറയുമ്പോൾ ഇമ്പോർട്ടൻ്റ് ആണ്. ദെൻ മെനി ടൈംസ് ദ വിങ് ഹു മീറ്റ് ദ ക്ലയൻറ്റ് വോണ്ട് ബി ദ ടീം ഹു കാരിങ് ഔട്ട് ദ ഡിസൈൻ പ്രോസസ്, അതും അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടറാണ്. പലപ്പോഴും പല ഫാമിലി ഫേംസിലും ക്ലയൻറ്റ് മീറ്റിങ്ങിന് പോകുന്ന വ്യക്തികളായിരിക്കണമെന്നില്ല ഡിസൈനിങ് പാർട്ടിലേക്ക് കടക്കുമ്പോൾ അത് ഹാൻഡ് ഓവർ ചെയ്യുന്നത്. സോ ഈ ഒരു പാർട്ടിൽ പ്രൊജക്റ്റ് ആരാണോ ക്ലയൻസിനെ മീറ്റ് ചെയ്യുന്നത് അവരതിൻ്റെ കണ്ടൻറ്റ് ഒരു തേർഡ് പേഴ്സൺ എന്നുള്ള രീതിയിൽ മറ്റൊരാൾ മനസ്സിലാക്കി അവരാണ് പ്രൊജക്റ്റ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം പൂർണ്ണ ബോധത്തിൽ അല്ലെങ്കിൽ ഉത്തരവാദിത്തത്തോടു കൂടി തന്നെ മനസ്സിലാക്കി ചെയ്താൽ മാത്രമേ ക്ലയൻറ്റ് മീറ്റിംഗ് അതിൻ്റെ സക്സസ്സിലേക്ക് എത്തുള്ളൂ. കാരണം ക്ലയൻറ്റ് മീറ്റിംഗ് നടത്തുന്ന ആളൊരു പ്രോപ്പർ ഡാറ്റാസ് ഇല്ലാതെ പ്രോപ്പറായിട്ട് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ ജസ്റ്റ് കാര്യങ്ങൾ കണ്ടുപോകുന്നതാണെങ്കിൽ നമുക്ക് വാല്യുബിളായിട്ട് ക്ലയൻസിന് വേണ്ടിയിട്ടൊന്നും അവരുടെ പ്രൊജക്ട് ഡിസൈനിങ്ങിൽ ചെയ്യാനുണ്ടായിരിക്കില്ല. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രോസസ്സ് ചെയ്യുന്ന ആളുകൾ പ്രോപ്പറായിട്ട് ഡാറ്റാസും കാര്യങ്ങളും സോർട്ട് ചെയ്ത് മനസ്സിലാക്കി കീപ്പ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഒരു ക്ലയൻറ്റ് മീറ്റിങ്ങിനെ കുറിച്ച് നമുക്ക് ബേസിക്കലി പറയാനുള്ളത്. ക്ലയൻറ്റ് മീറ്റിങ്ങിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലയൻറ്റുമായിട്ട് ഒരു വർക്കിംഗ് റിലേഷൻഷിപ്പ് ക്രിയേറ്റ് ചെയ്യുക, അതുപോലെ തന്നെ അവരുടെ പ്രൊജക്റ്റിനെ കണക്ട് ചെയ്യുന്ന കംപ്ലീറ്റ് കാര്യങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇനി മനസ്സിലാക്കേണ്ട കാര്യങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് അവരുടെ പേഴ്സണൽ ആൻഡ് പ്രൊഫഷണൽ ഡീറ്റെയിലിംഗ്, ഏരിയ, ബഡ്ജറ്റ്, റെഫറൻസ്, അതുപോലെ തന്നെ അവർക്ക് ആ പ്രൊജക്റ്റിൽ വരാൻ പറ്റാവുന്ന റിസ്കുകൾ അല്ലെങ്കിൽ എന്തൊക്കെ തരത്തിലുള്ള പുതിയ സ്കോപ്പുകളാണ് ആ പ്രൊജക്റ്റിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഒരു ക്ലയൻറ്റ് മീറ്റിങ്ങിൽ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടും ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ ക്ലയൻറ്റ് മീറ്റിംഗ് നടത്തുന്ന സമയത്ത് കമ്മ്യൂണിക്കേഷൻസ് പ്രോപ്പറാക്കുക, അതുപോലെ തന്നെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. മാക്സിമം റെഫറൻസും കാര്യങ്ങളും എടുത്ത് പ്രൊജക്ട്സിനെ കുറിച്ചൊക്കെ ഐഡിയ ഉള്ള ഒരാൾ മാത്രമേ ഒരു പ്രോപ്പർ ക്ലയൻറ്റ് മീറ്റിംഗ് നടത്തുന്ന സമയത്ത് ക്വാളിറ്റി എൻഷുർ ചെയ്യാൻ പറ്റുള്ളൂ. സോ ആ രീതിയിലേക്ക് നമ്മുടെ കണ്ടൻറ്റ് നോളജ് എൻഹാൻസ് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിൽ പറയാനുള്ളത്. വരുന്ന ചാപ്റ്റർ തേർഡ് ചാപ്റ്ററാണ്, ആർക്കിടെക്ചറൽ ഡിസൈൻ സീരീസിലെ തേർഡ് ചാപ്റ്റർ ആർക്കിടെക്ചറൽ കൺസൾട്ടൻസി പ്രൊപ്പോസൽ ആൻഡ് എഗ്രിമെൻ്റ് എന്നുള്ള ടോപ്പിക്കാണ്. അത് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം.